കുയിൽക്കാവ് ഹൈസ്കൂളിലെ കേരളപ്പിറവിയോട് അനുബന്ധിച്ച് നടത്തപ്പെടുന്ന കുട്ടികളുടെ പരിപാടികൾക്ക് എൻ്റെ എല്ലാവിധ സ്നേഹാശംസകളും ആദ്യമേ അറിയിക്കട്ടെ. കുയിൽക്കാവ് സ്കൂളിൽ മുമ്പൊരിക്കൽ ഞാൻ നേരിട്ട് വന്ന ഒരു പരിപാടിയുടെ ഓർമ്മ ഇപ്പോൾ എൻ്റെ മനസ്സിലുണ്ട്. ഹരിതാഭമായ പശ്ചാത്തലത്തിലുള്ള ആ നല്ല സ്കൂളിലെ കുട്ടികളെയും അധ്യാപകരെയും, നിങ്ങളുടെ നല്ല സ്കൂളിലെ കുട്ടികളെയും അധ്യാപകരെയും ഒരിക്കൽ കൂടി കാണാൻ പറ്റാത്തതിൻ്റെ കുണ്ഠിതം ഈ കോവിഡ് കാലത്ത് എനിക്ക് തീർച്ചയായുമുണ്ട്. എങ്കിൽ പോലും ഓൺലൈനിലൂടെ സംഘടിപ്പിക്കപ്പെടുന്ന ഇത്തരം നിരവധി ഉദ്ഘാടന പരിപാടികളുടെ ഇടയിൽ നിങ്ങളുടെ പ്രിയപ്പെട്ട സ്കൂളിൻ്റെയും കേരളപ്പിറവി പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതിലുള്ള സന്തോഷവും ഞാൻ രേഖപ്പെടുത്തട്ടെ. കേരളപ്പിറവി എന്നാൽ ഏതെങ്കിലും ഒരു ഡേറ്റിൽ ഒരു വർഷത്തിൽ തിരുക്കൊച്ചി സംസ്ഥാനവും മലബാറും തമ്മിൽ ചേർന്നതിൻ്റെ ഓർമ്മ പുതുക്കുന്ന ഒരു ചടങ്ങ് മാത്രം അല്ല എന്നതാണ് പ്രധാനപ്പെട്ട കാര്യം. നമ്മൾ മൂന്ന് പ്രദേശങ്ങൾ ചേർന്ന് സംസ്ഥാനമായതായിട്ട് പറയുന്നു. തിരുവിതാംകൂർ, കൊച്ചി, മലബാർ. അതുപോലെ മഹാകവിത്രയം എന്ന് പറയുന്നു. ചെറുചേരി എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ആധുനിക കവിത്രയം എന്ന് പറഞ്ഞ ആശാനുള്ളൂർ വള്ളത്തോളിനെ പറയുന്നു. നടന്മാരുടെ പേരെടുക്കുമ്പോൾ മമ്മൂട്ടി, മോഹൻലാൽ, സുരേഷ് ഗോപി എന്ന മൂന്ന് പേരെ പറയുന്നു. അങ്ങനെയൊക്കെ മൂന്ന് ഒരു കുറുക്കി പറയുന്നതിൻ്റെ ഒരു ഏകകമായിട്ട് ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു ത്രിമൂർത്തികൾ എന്ന സങ്കല്പത്തിൽ നിന്നൊക്കെ വന്നതാകാം ചേർത്ത് പറയാറുണ്ട്. വാസ്തവത്തിൽ തിരുവിതാംകൂറും കൊച്ചിയും മലബാറും എന്ന മൂന്ന് പ്രദേശങ്ങൾ മാത്രമല്ല, അല്ലെങ്കിൽ മൂന്ന് പ്രദേശങ്ങളുടെ മാത്രം സങ്കലനമായിരുന്നില്ല കേരളപ്പിറവിയിൽ സംഭവിച്ചത്. എത്രയോ എത്രയോ നാട്ടുപ്രദേശങ്ങൾ, ഗ്രാമങ്ങൾ, വ്യത്യസ്ത സംസ്കാരങ്ങൾ, കേരള പ്രദേശം അല്ലെങ്കിൽ മലയാളം സംസാരിക്കുന്ന ഒരു ഭൂപ്രദേശത്തിനുള്ളിൽ പെട്ട ജനത എന്നുള്ള ഒരു പൊതു സ്വഭാവത്തിനുള്ളിൽ തന്നെ എത്രയോ തരം സംസ്കാരങ്ങൾ, എത്രയോ തരം ഭാഷാഭേദങ്ങൾ, ഡയലക്റ്റുകൾ, എത്രയോ തരം ആചാരാനുഷ്ഠാനങ്ങൾ, മതങ്ങൾ, ജാതികൾ, ഭിന്ന ഭിന്നമായിട്ടുള്ള ദേശീയ ഭേദങ്ങൾ, നാട്ടുപഴമകൾ, മിത്തുകൾ, നാടോടിക്കഥകൾ, ഇങ്ങനെ എത്രയോ വ്യത്യസ്തമായ സംഗതികളെ ചേർത്തുകൊണ്ടാണ് കേരളപ്പിറവി സാധ്യമായത്. അങ്ങനെ ചേർക്കുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് ഒരു കാര്യം, എല്ലാം കൂടി കലർന്ന് ഒറ്റപ്പെടലല്ല. ഓരോ പ്രദേശത്തിൻ്റെയും ഓരോ നാടിൻ്റെയും ഓരോ ദേശ സംസ്കൃതിയുടെയും തനിമ സ്വത്വം കൂടുതൽ കൂടുതൽ ആളുവാനും അത് കൂടുതൽ ശക്തിയോടെ ഓരോ നാട്ടിലും നിലനിൽക്കുവാനുമുള്ള ശ്രമം തീർച്ചയായിട്ടും നമുക്കുണ്ടാകണം. ഈ സ്കൂളിൻ്റെ, കുയിൽക്കാവ് എന്ന് പറയുന്ന ഗ്രാമത്തിൻ്റെ സ്വത്വ വിശുദ്ധി, നന്മ, നേർമ അതെല്ലാം ഈ സ്കൂളിൽ പഠിച്ച് പുറത്തിറങ്ങുന്ന കുട്ടികൾക്കുണ്ടാകും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കുയിൽക്കാവ് സ്കൂളിന് ഉത്തരോത്തരം എല്ലാ നന്മകളും ആശംസിച്ചുകൊണ്ട് കേരളപ്പിറവി ദിനാഘോഷത്തിൻ്റെ ഭാഗമായിട്ടുള്ള കുട്ടികളുടെ പരിപാടികൾ ഉദ്ഘാടനം ചെയ്യുന്നതായി ഞാൻ സ്നേഹത്തോടെ, ആദരവോടെ അറിയിക്കുന്നു. നമസ്കാരം.